നമ്മുടെ 2021 ആദ്യത്തെ എപ്പിസോഡാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് FPVക്കൊക്കെ പറ്റിയ ഒരു ക്വാഡ് നമ്മൾ ബിൽഡ് ചെയ്യാൻ പോവാണ്. അതായത് FPV എന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും സംശയം കാണും. നമ്മൾ സാധാരണ ഒരു ഡ്രോൺ പറത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രോണെ നമ്മൾ നേരിട്ട് നോക്കിയിട്ടായിരിക്കും നമ്മൾ കൺട്രോളർ വെച്ച് കൺട്രോൾ ചെയ്യുക. അതിനെ നമ്മൾ ലൈൻ ഓഫ് സൈറ്റ് ഫ്ലൈയിങ് എന്ന് പറയും. ഇനി FPV ഫ്ലൈയിങ്ങിലേക്ക് വരുമ്പോൾ നമ്മുടെ ക്വാഡിനകത്ത് ഒരു ക്യാമറ കാണും. അതിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഒരു വീഡിയോ ട്രാൻസ്മിറ്റർ നമ്മുടെ ഗോഗിളിലേക്ക് സെൻഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഗോഗിൾസിൻ്റെ ഇതേപോലെയുള്ള ഒരു ഗോഗിൾസിൻ്റെ ഡിസ്പ്ലേയിലെ വിഷ്വൽസ് കണ്ടിട്ടായിരിക്കും നമ്മൾ FPV ക്വാഡുകൾ ഫ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ക്വാഡിൽ ഇരുന്ന് പറക്കുന്ന ഒരു ഫീൽ കിട്ടും. അപ്പോൾ ഇനീഷ്യലി നമ്മളൊരു FPV ക്വാഡ് നിർമ്മിക്കുമ്പോൾ അതിന് നമുക്ക് വരുന്ന ചിലവെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിനെ രണ്ട് ഘട്ടമായിട്ട് ചെയ്യാം. ആദ്യം നമ്മൾ FPVക്കൊക്കെ പറ്റിയ ഒരു ക്വാഡ് ബിൽഡ് ചെയ്യാം. ഒരു 5 ഇഞ്ച് ക്വാഡാണ് ഏറ്റവും ഐഡിയൽ. ഒരു ഫ്രീ സ്റ്റൈലൊക്കെ നോക്കുമ്പോൾ ഒരു 5 ഇഞ്ച് ക്വാഡ്. അപ്പോൾ അത് ബിൽഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് സെക്കൻഡ് സ്റ്റേജിൽ അതിനകത്തേക്ക് ക്യാമറയും VTXും അതേപോലെയുള്ള ഒരു ഗോഗിൾസും ഒക്കെ വാങ്ങിയിട്ട് അതിനെ നമുക്ക് FPV ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് FPVക്ക് പറ്റിയ ഒരു 5 ഇഞ്ച് ക്വാഡ് എങ്ങനെ ബിൽഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് തന്നെ നിർമ്മിക്കാവുന്ന ഒന്നേ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ഇതെങ്ങനെ, ഇതിൻ്റെ പാർട്സുകൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കാം. നമ്മുടെ ഈ ക്വാഡ് നിർമ്മിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു ഫ്രെയിമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന കാർബൺ ഫൈബർ ഫ്രെയിമാണ്. ഇതിൻ്റെ സൈസ് പറയുന്നത് 5 ഇഞ്ച് സൈസിലുള്ള ഒരു ക്വാഡാണ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. 5 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇടാൻ പറ്റുന്ന പ്രൊപ്പല്ലറിൻ്റെ മാക്സിമം സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ഇഞ്ചാണ്. ഇത് നമ്മുടെ 5 ഇഞ്ച് 3 ബ്ലേഡ് പ്രൊപ്പല്ലർ. പിന്നെ മോട്ടർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ DYSൻ്റെ സൺഫൺ 1750 kV. ഇതിൻ്റെ സൈസ് 2306. നമ്മളിപ്പോൾ ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫ്രീ സ്റ്റൈലിനൊക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് സിനിമാറ്റിക് ആയിട്ടുള്ള ഫ്ലൈയിങ്ങിനൊക്കെ പറ്റിയ ഒരു ക്വാഡിൻ്റെ സെറ്റപ്പാണ്. ഇനി നിങ്ങൾക്ക് റേസിംഗ് ആണ് താല്പര്യമെങ്കിൽ ഈ സെറ്റപ്പ് ആയിരിക്കില്ല. ഇതിൻ്റെ ഫ്രെയിം കുറച്ചുകൂടെ റേസിംഗ് ഓറിയൻറ്റഡ് ഫ്രെയിം ഉണ്ട്. അതേപോലെ തന്നെ മോട്ടർ സെലക്ഷനൊക്കെ കുറച്ചുകൂടെ KV റേറ്റിംഗ് കൂടിയ മോട്ടറുകളായിരിക്കും അങ്ങനത്തേന് യൂസ് ചെയ്യുക. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്രീ സ്റ്റൈലിന് വേണ്ടിയുള്ള സെറ്റപ്പാണ്. പിന്നെ ഇതിൻ്റെ ഫ്ലൈറ്റ് കൺട്രോൾ ബോർഡും ESCയും കൂടെ വരുന്ന സ്റ്റാക്കാണ്. മാംബയുടെ F4 ഫ്ലൈറ്റ് കൺട്രോൾ ബോർഡും 40 ആംപ് ESCയും കൂടെ വരുന്ന ഒരു സ്റ്റാക്ക്. ഇങ്ങനെ സ്റ്റാക്ക് നമ്മൾ മേടിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കണക്ഷൻസ് ഡയറക്റ്റ് തന്നെ ഇങ്ങനെ കൊടുത്തുകൊണ്ട് നമുക്ക് കണക്ഷൻസ് കുറേ അധികം കുറയ്ക്കാൻ പറ്റും. വളരെ എളുപ്പമായിരിക്കും ബിൽഡിംഗ് ടൈമിൽ. പിന്നെ ഇതിനകത്ത് നമുക്ക് 4 സെൽ ബാറ്ററി യൂസ് ചെയ്യാം. ഒപ്പം തന്നെ 6 സെല്ലും വേണം യൂസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ ബിൽഡിൽ കാണിക്കുന്നത് 4 സെൽ ലൈപ്പോ ബാറ്ററി വെച്ചിട്ടാണ്. പിന്നെ ഫൈനലി നമുക്ക് ഒരു ട്രാൻസ്മിറ്റർ, ഏറ്റവും ബേസിക് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ട്രാൻസ്മിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈസ്കൈയുടെ FS-i6 ആണ്. അപ്പോൾ നിങ്ങൾ ഇനീഷ്യലി ഫ്ലൈയിങ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് ഓക്കെ ആയി കഴിയുമ്പോൾ വേണമെങ്കിൽ ഈ ട്രാൻസ്മിറ്റർ അപ്ഗ്രേഡ് ചെയ്ത് കുറച്ചുകൂടെ ബെറ്റർ ട്രാൻസ്മിറ്ററിലേക്ക് പോകാം. ഇനീഷ്യലി നമുക്ക് എന്തായാലും ഈ ഒരു ട്രാൻസ്മിറ്റർ തന്നെ മതിയാകും നമുക്ക് പ്രാക്ടീസും കാര്യങ്ങൾക്കും ഒക്കെ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഫ്രെയിം ഒന്ന് ബിൽഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രെയിം. നിങ്ങൾക്ക് എങ്ങനെയാണൊരു FPVയുടെ ഫ്രെയിമും അതേപോലെ മോട്ടർ, ESC, അതേപോലെ കൺട്രോളർ, ഗോഗിൾസ് ഇതൊക്കെ എങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു FPV ബിഗിനർ സീരീസ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് മുകളിലായിട്ട് കൊടുക്കാം. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊരു ക്ലാരിറ്റി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതിൻ്റെ ഈ പാർട്ടുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. ഇത് അസംബിൾ ചെയ്യാൻ വളരെ ഈസിയാണ്. 4 ലെഗ് വരും. ഈ ലെഗ് പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കവർ പ്ലേറ്റ് വരും. ഇത് നമുക്ക് അസംബിൾ ആദ്യം ചെയ്യാം. ആദ്യം ഇതെടുത്തു. ഇതിന് മുകളിലേക്ക് നമ്മൾ ഈ ഒരു പ്ലേറ്റ് വെച്ചു. എന്നിട്ട് ഫസ്റ്റ് ഒരു സ്ക്രൂ എടുത്ത് ഇതിനകത്തേക്ക് ഇടാം. അതേപോലെ ബാക്കിയുള്ള 3 ആമുകളും ഇതിലേക്ക് ഫിക്സ് ചെയ്യണം. ഓക്കെ, ഇനി ഇതിലേക്ക് ഈ സ്റ്റാൻഡ് ഓഫ് നമുക്ക് ഫിക്സ് ചെയ്യാം. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു ഫ്രെയിമിൻ്റെ അസംബ്ലി നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് ഈ ഒരു ടോപ്പ് ലൈറ്റൊക്കെ നമുക്ക് വെച്ചാൽ മതി. അത് ഏറ്റവും അവസാനം വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് 4 മോട്ടറുകളും ഫിക്സ് ചെയ്യാം. നമ്മുടെ മോട്ടർ എടുത്തു. മോട്ടറിൻ്റെ കൂടെ തന്നെ അത് ഫിക്സ് ചെയ്യാനുള്ള സ്ക്രൂസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ 4 മോട്ടറും ഇവിടെ ഫിക്സ് ചെയ്യാം. നമ്മൾ ഈ ഫ്രെയിമേലേക്ക് 4 മോട്ടറും ഫിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് ESC വെച്ചിട്ട് ESCയും ഈ ഒരു വയേഴ്സും തമ്മിലുള്ള സോൾഡറിങ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ സ്റ്റാക്ക് എടുക്കാം. ഈ ഒരു ഫ്ലൈറ്റ് കൺട്രോൾ ബോർഡും ESCയും കൂടെ ഉള്ള സ്റ്റാക്ക് നമ്മൾ എടുത്തു. എന്നിട്ട് ഇതിനകത്തുനിന്ന് ESC ജസ്റ്റ് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തു. കാരണം നമുക്കിത് സോൾഡർ ചെയ്യാനുള്ള എളുപ്പത്തിന്. ഇതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നമ്പർ കാണാൻ പറ്റും, 1 2 3 4 എന്നൊക്കെ. അപ്പോൾ ഈ 1ലേക്കാണ് മോട്ടർ നമ്പർ 1 കണക്ട് ചെയ്യേണ്ടത്, 2ലേക്ക് 2, അതുപോലെ 3ഉം 4ഉം. ഈ ഒരു ക്വാഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എക്സ് ക്വാഡാണിത്. എക്സ് ക്വാഡ് കോൺഫിഗറേഷനിലേക്ക് വരുമ്പോൾ ബോട്ടം റൈറ്റ് ആണ് നമ്പർ 1, ഇത് നമ്പർ 2, ബോട്ടം ലെഫ്റ്റ് നമ്പർ 3, ടോപ്പ് ലെഫ്റ്റ് നമ്പർ 4 വരും. അപ്പോൾ 1 2 3 4. ഇതിനകത്ത് ഈ 1ലേക്ക് ഇതും, 2ലേക്ക് ഈ മോട്ടറും, 3ലേക്ക് ഇത്, 4ലേക്ക് ഇത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമുക്ക് സോൾഡർ ചെയ്ത് ഫിക്സ് ചെയ്യാം. അതിനു മുമ്പായിട്ട് അതിൻ്റെ സ്ക്രൂസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം അത് സ്റ്റാക്ക് ചെയ്യാൻ. നമ്മൾ ഇതിലേക്ക് ESC അങ്ങ് ഫിക്സ് ചെയ്തു. ഇനി ഈ വയേഴ്സ് എല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് സോൾഡർ ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടെ 3 പാഡ് കാണും ഒരു മോട്ടറിൽ നിന്നുള്ള നമുക്ക് സോൾഡർ ചെയ്യുന്നതിന് വേണ്ടി. 1 2 3. അതേപോലെ ഈ സൈഡിലെ മോട്ടറിന് വേണ്ടി 1 2 3. അപ്പോൾ ഈ ഒരു വയേഴ്സിൻ്റെ ഓർഡർ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സോൾഡർ ചെയ്യാൻ പറ്റും, അത് പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഈ വയേഴ്സ് എല്ലാം ഇതിലേക്ക് സോൾഡർ ചെയ്ത് ഫിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ESCയും അതേപോലെ തന്നെ ഈ 4 മോട്ടറും തമ്മിലുള്ള കണക്ഷൻസ് എല്ലാം നമ്മളിവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്തു. അതേപോലെ തന്നെ XT60 കണക്ടറും ഇതിലേക്ക് ഫിക്സ് ചെയ്തു. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു കപ്പാസിറ്ററും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കപ്പാസിറ്റർ ആഡ് ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ ഇതിലേക്ക് ഇനി ഫ്ലൈറ്റ് കൺട്രോൾ ബോർഡ് വെച്ചിട്ട് അതിൻ്റെ കണക്ഷനും കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അത് ചെയ്യാം. നമ്മുടെ ഫ്ലൈറ്റ് കൺട്രോൾ ബോർഡും ESCയും തമ്മിലുള്ള കണക്ഷനും ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. കാരണം നമുക്കിവിടെ ഈ ഒരു ഫ്ലൈറ്റ് കൺട്രോൾ ബോർഡും ESCയും സ്റ്റാക്കായിട്ടാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 2 കണക്ഷനും തമ്മിൽ കൊടുക്കുന്നതിനെ പറ്റി നമുക്ക് അധികം ടെൻഷനൊന്നും ആവേണ്ട കാര്യമില്ല. ഡയറക്റ്റ് ഈ ഒരു വയർ കണക്ട് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ ലാസ്റ്റ് കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റിസീവറുമായിട്ടുള്ള കണക്ഷനാണ്. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള റിസീവറുകൾ യൂസ് ചെയ്യാം. SBus പ്രോട്ടോക്കോളിലുള്ള റിസീവർ ഉണ്ട്. പക്ഷേ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഫ്ലൈ സ്കൈയുടെ IA6B എന്ന് പറഞ്ഞ IBus പ്രോട്ടോക്കോളിലുള്ള റിസീവറാണ്. അപ്പോൾ IBus പ്രോട്ടോക്കോളിലായതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു എക്സ്ട്രാ ഒരു UART പോർട്ടിലേക്കാണ് നമ്മൾ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ പോകുന്നത്. കാരണം ഇവിടെ SBusനകത്ത് ഇൻവേർട്ടഡ് സിഗ്നലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അൺഇൻവേർട്ടഡ് സിഗ്നൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു UART പോർട്ടിലേക്ക് സിഗ്നൽ വയറിനെ കണക്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഈ ഒരു കണക്ഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ പോസിറ്റീവ് 5 വോൾട്ടും അതേപോലെ ഈ ഒരു ബ്രൗൺ വയർ ഗ്രൗണ്ടുമാണ്. അപ്പോൾ ഈ കണക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ ഒരു റിസീവറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. ഈ റിസീവറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ സെർവോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നുണ്ട് ഈ മുകളിലായിട്ട്. ഈ ഒരു പിന്നിലേക്കാണ് നമ്മൾ ഇത് കണക്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഏറ്റവും വെളിയിലായിട്ടാണ് ഇതിൻ്റെ സിഗ്നൽ വരുന്നത്. നടുക്ക് പോസിറ്റീവ്, അകത്തായിട്ട് അതിൻ്റെ ഗ്രൗണ്ടും വരുന്നുണ്ട്. അപ്പം നമ്മുടെ സിഗ്നൽ ഈ ഒരു മഞ്ഞ വയറാണ്. അപ്പോൾ അത് നമ്മൾ പുറത്തേക്ക് വരുന്ന രീതിയിൽ കണക്ട് ചെയ്തു. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇതിൻ്റെ ഹാർഡ്വെയർ കണക്ഷൻസ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. കാരണം നമ്മളിവിടെ FPVയുടെ സിസ്റ്റം ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അതായത് ക്യാമറയും VTXും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഈസി ആയിട്ട് തന്നെ ഇതിൻ്റെ ബിൽഡ് കംപ്ലീറ്റ് ചെയ്തു. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ക്യാമറയും VTXും ഒക്കെ വെച്ച് സെറ്റപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ റിസീവർ ഇവിടെ ഫിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ആൻറ്റനാസ് ഇവിടെ ഒരു 90 ഡിഗ്രി ആംഗിളിൽ വരുന്ന രീതിക്ക് നമുക്ക് അറേഞ്ച് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലത്തെ ഈ ഒരു പ്ലേറ്റും കൂടെ സ്ക്രൂ ചെയ്ത് മുറുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ റിസീവർ ഇവിടെ വയ്ക്കാം. ഈ റിസീവർ നല്ല വലിപ്പക്കൂടുതലാണ്. ഇപ്പം നമുക്ക് വേറെ VTXോ ക്യാമറയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ വയ്ക്കാൻ പറ്റും. പക്ഷേ ഒരു VTXും ക്യാമറയൊക്കെ വെച്ചിട്ട് ഒരു FPVയിലേക്ക് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് എന്തായാലും റിസീവർ മാറ്റേണ്ടി വരും. അല്ല എങ്കിൽ വൺസ് ഫ്ലൈയിങ് ഒക്കെ ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ട്രാൻസ്മിറ്ററും തന്നെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നമ്മൾ ഫ്ലൈ ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഫീല് തന്നെ നല്ല രീതിക്ക് നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടെ സിപ്പ് ടൈ ചെയ്യാം.
നമ്മുടെ ക്വാഡിൻ്റെ ബിൽഡ് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ബാറ്ററി ഒന്ന് കണക്ട് ചെയ്ത് നോക്കണം. അപ്പോൾ ബാറ്ററി കണക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിതിൻ്റെ കണ്ടിന്യൂറ്റി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം നമ്മളറിയാതെ എവിടെയെങ്കിലും ഒരു ഷോർട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മൾട്ടിമീറ്റർ വെച്ചിട്ടുള്ള കണ്ടിന്യൂറ്റി ടെസ്റ്റിൽ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളൊരു മൾട്ടിമീറ്റർ എടുത്തിട്ട് കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു കണക്ടറിൻ്റെ ഇവിടെ ഈ 2 പിന്നിൽ നമുക്ക് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാം. കുഴപ്പമില്ല. ഇനി നമുക്കിതിൻ്റെ ഗ്രൗണ്ട് പാഡൊക്കെ കറക്റ്റ് ആണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ അപ്പോൾ നമ്മൾ നോക്കിയിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. ഇനി നമുക്ക് ഏതായാലും നമുക്ക് ബാറ്ററി ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്മോക്ക് സ്റ്റോപ്പർ പോലത്തെ ഒരു സർക്യൂട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ആ ബാറ്ററി അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് വേണമെങ്കിലും അതാണ് കുറച്ചുകൂടെ സേഫ് എപ്പോഴും. അപ്പോൾ ഇപ്പം നമ്മൾ എന്തായാലും ബാറ്ററി ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പോവാണ്. മാജിക് സ്മോക്ക് ഒന്നും വരത്തില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. യെസ്, നമ്മുടെ ഇത് സക്സസ് ആയി. ലൈറ്റൊക്കെ പ്രോപ്പറായിട്ട് തന്നെ കാണാം നിങ്ങൾക്ക്. ഇനി നമുക്ക് ഈ ഡ്രോണിൽ ചെയ്യാനുള്ളത് ഇതിൻ്റെ പ്രോഗ്രാമിംഗ് ആണ്. അപ്പോൾ ഈ പ്രോഗ്രാമിങ്ങും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ലെങ്ത് നല്ല രീതിക്ക് കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ പാർട്ട് 2 ആക്കിയിട്ട് പ്രോഗ്രാമിംഗ് വീഡിയോ ഇറക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഏകദേശം ഒരു ബുധനാഴ്ചയോട് കൂടി തന്നെ നമുക്ക് ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ ഞങ്ങൾ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബിൽഡ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ഞങ്ങൾ ഇനി RCയുടെ തന്നെ കുറേ വ്യത്യസ്തമായ വീഡിയോകളും ഒക്കെ ആയിട്ടായിരിക്കും ഈ വർഷം വരുന്നത്. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.